നടനും തിരക്കഥാകൃത്തുമായ പി ബാലചന്ദ്രൻ അന്തരിച്ചു. 69 വയസ്സായിരുന്നു. വൈക്കത്ത് വസതിയിലായിരുന്നു അന്ത്യം. അദ്ദേഹം കുറച്ചു കാലമായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ കമ്മട്ടിപ്പാടം, പവിത്രം, ഉള്ളടക്കമടക്കം പല സിനിമകൾക്കും അദ്ദേഹം തിരക്കഥ രചിച്ചിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ആർ പി വിനോദ് ചേരുന്നു കോട്ടയത്ത് നിന്ന്. വിനോദ്, എപ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം വിശദാംശങ്ങൾ? പിജി, ഇന്ന് ഒരു പുലർച്ചെ 5:30 പി ബാലചന്ദ്രൻ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ വീട് വൈക്കം ക്ഷേത്രത്തിന് തെക്കേ നടയിലാണ് അദ്ദേഹത്തിന്റെ വീട്. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം അസുഖബാധിതനായി വീട്ടിൽ കിടപ്പിലായിരുന്നു. ഒരു 4-5 മാസം മുമ്പ് അദ്ദേഹം ആശുപത്രിയിലും ഗുരുതരാവസ്ഥയിൽ ചികിത്സ നേടിയിരുന്നു. പിന്നീട് അവിടുന്ന് രോഗം ഭേദമായി 2 മാസമായി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം സംസ്കാരം. ഇന്ന് വൈകിട്ട് 3 മണിക്ക് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് വീട്ടുവളപ്പിലാണോ അതോ പൊതു ശ്മശാനത്തിലാണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഏതായാലും പിജി പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയിലെ പ്രമുഖ ചലച്ചിത്ര സംവിധായകനും അതുപോലെ തന്നെ തിരക്കഥാകൃത്തുമായിരുന്നു പി ബാലചന്ദ്രൻ. അദ്ദേഹത്തിന്റെ നാടകങ്ങളിലൂടെയാണ് അദ്ദേഹം ആദ്യകാലത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. നിരവധി സിനിമകൾക്ക് തിരക്കഥ എഴുതി. MG സർവകലാശാലയിലെ അദ്ദേഹം സ്കൂൾ ഓഫ് ലിറ്റേഴ്സിൽ അധ്യാപകനായിരുന്നു. അതിനു മുമ്പ് തന്നെ നാടകപരിചയം തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും അദ്ദേഹം നേടിയിരുന്നു. പലതരത്തിലുള്ള രചനകൾ അദ്ദേഹം ഇതുമായി നിന്നിട്ട് നടത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ അടുത്ത കാലത്തായി ഇറങ്ങിയ കമ്മട്ടിപ്പാടത്തിന്റെ തിരക്കഥ അദ്ദേഹമായിരുന്നു നിർവഹിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് പഴയ ചിത്രം, മോഹൻലാലൊക്കെ അഭിനയിച്ച ഉള്ളടക്കം, അതുപോലെ തന്നെ അങ്കിൾ ബൺ, പവിത്രം, തച്ചോളി വർഗീസ് ചേവകർ, അഗ്നിദേവൻ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ മികച്ച തിരക്കഥകളായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം അധ്യാപന പരിചയത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയതിനു ശേഷമാണ് പിന്നീട് തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നത്. പലതരത്തിലെ എഴുത്തുകൾ, പ്രത്യേകിച്ച് ആഴ്ചപ്പതിപ്പുകളിലൊക്കെയാണ് പി ബാലചന്ദ്രന്റെ എഴുത്തുകൾ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളത്. മാതൃഭൂമിയിലൊക്കെ അദ്ദേഹത്തിന്റെ എഴുത്തുകൾ സ്ഥിരം വരാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഓണപ്പതിപ്പിലും വിഷുപ്പതിപ്പിലും അദ്ദേഹത്തിന്റെ രചനകൾ ധാരാളം അദ്ദേഹം എഴുതിയിരുന്നു. പണ്ട് അതൊക്കെ വായിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 1989 അദ്ദേഹത്തിന്റെ മികച്ച നാടക രചനയ്ക്കുള്ള അവാർഡ് കിട്ടി. പാവം ഉസ്മാൻ എന്ന ഒരു നാടകത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് നേടിക്കൊടുത്തത്. പിന്നീട് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് തന്നെ അദ്ദേഹം കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 1999 അദ്ദേഹത്തിന് കേരള ചലച്ചിത്ര അക്കാദമി അവാർഡും ലഭിച്ചു. മികച്ച നാടകരചനയ്ക്കുള്ള 2009 സംഗീത നാടക അക്കാദമിയും പി ബാലചന്ദ്രൻ ലഭിച്ചു. അദ്ദേഹം 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പാവം ഉസ്മാനും അതുപോലെ തന്നെ പുനരധിവാസം എന്ന ഒരു ചിത്രത്തിന്റെ തിരക്കഥാ പുസ്തകമായിട്ട്, ഇവൻ മേഘരൂപൻ എന്ന സിനിമയുടെ സംവിധായകനുമായിരുന്നു പി ബാലചന്ദ്രൻ. അതുപോലെ തന്നെ നിരവധി സിനിമകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ തിരക്കഥയിലൂടെ വന്നിരുന്നു. ഏതായാലും അല്പസമയം മുമ്പ് സിനിമാ നടൻ ജയസൂര്യയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തുവിട്ടത്. അതിനുശേഷം നമ്മളത് സ്ഥിരീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ വിളിച്ച് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെയാണുള്ളത്, വൈക്കം ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള വീട്ടിൽ.